നമ്മുടെ സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ആകാര ഭംഗിയിൽ വേറിട്ടു നിൽക്കുന്ന പക്ഷിയാണ് വേഴാമ്പൽ. നീണ്ടുവളഞ്ഞ കൊക്കും കൊക്കിനു മുകളിലെ മകുടവും ഇതര പക്ഷികളിൽ നിന്നും വേഴാമ്പലിനെ വേറിട്ടതാക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള കൊക്കും മകുടവും നീണ്ട വാലും ഇതിൻ്റെ പ്രത്യേകതയാണ്. വാലിനു കുറുകെ പട്ടയിട്ട പോലെ വീതിയേറിയ കറുപ്പ് നിറവും ചുരകിൻ്റെ അരികിലെ മഞ്ഞ നിറവും വേഴാമ്പലിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. കൺപോളകളിൽ മറ്റും മിക്ക പക്ഷികൾക്കും ഇല്ലാത്ത ഇമ ഇവയ്ക്കുണ്ട്. ആൺവേഴാമ്പലുകളുടെ കണ്ണുകൾ ചുവന്നതും പെൺവേഴാമ്പലുകളുടേത് നീലയുമായിരിക്കും. ഏഷ്യ, ആഫ്രിക്ക എന്നീ വൻകരകളിലാണ് വേഴാമ്പലുകളെ കണ്ടുവരുന്നത്. 50 ഇനത്തിൽപ്പെട്ട വേഴാമ്പലുകളെ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ 4 വർഗത്തിൽപ്പെടുന്ന വേഴാമ്പലുകളാണുള്ളത്: കോഴി വേഴാമ്പൽ, നാട്ടുവേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ, മലമുഴക്കി വേഴാമ്പൽ എന്നിവയാണ് കേരളത്തിൽ കണ്ടുവരുന്ന ഇനങ്ങൾ. ഏഷ്യൻ വൻകരയിൽ കാണപ്പെടുന്ന വേഴാമ്പലുകളിൽ ഏറ്റവും വലുത് മലമുഴക്കി വേഴാമ്പലുകളാണ്. 50 വരെ ആയുസ്സുള്ള ഇവയുടെ ശരാശരി നീളം 130 സെൻറ്റിമീറ്ററാണ്. കേരളത്തിൽ നിത്യഹരിത വനങ്ങളിലാണ് മലമുഴക്കി വേഴാമ്പലുകളെ കണ്ടുവരുന്നത്. ചെറുപ്രാണികളും പഴങ്ങളുമാണ് വേഴാമ്പൽ ഭക്ഷിക്കുക. ജലാംശം കൂടുതലടങ്ങിയ പഴങ്ങളാണ് ഇവ കൂടുതലായി കഴിക്കാറുള്ളത്. അതുകൊണ്ടുതന്നെ വേഴാമ്പലുകൾ വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്. കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയെന്ന് മാത്രമല്ല, മലേഷ്യയുടെയും ദേശീയ പക്ഷിയാണ് വേഴാമ്പൽ. വലിയ മരങ്ങളിലെ കൊത്തുകളിലാണ് വേഴാമ്പലുകൾ കൂടുകൂട്ടാറുള്ളത്. മുട്ടയിടാനുള്ള കാലമായാൽ പെൺവേഴാമ്പൽ മരപ്പൊത്തിനകത്തു കയറി അതിൻ്റെ കാഷ്ടവും ചെളിയും കൊണ്ട് പൊത്തടയ്ക്കും. കൊക്ക് മാത്രം പുറത്തേക്കിടാവുന്ന ഒരു ദ്വാരം മാത്രം ബാക്കി വെച്ചായിരിക്കും ഇങ്ങനെ പൊത്തടയ്ക്കുന്നത്. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് തൂവലുകൾ വന്ന ശേഷം മാത്രമാണ് പെൺവേഴാമ്പൽ കൂട്ടിൽ നിന്നും പുറത്തിറങ്ങുക. 38 മുതൽ 40 ദിവസങ്ങൾ കൊണ്ടാണ് മുട്ട വിരിയുക. ഇക്കാലം അത്രയും കൂട്ടിൽ കഴിയുന്ന വേഴാമ്പലിന് മുട്ട വിരിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ആൺവേഴാമ്പലാണ് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. അടയിരിക്കുന്ന കാലത്ത് പെൺവേഴാമ്പലുകളുടെ തൂവൽ കൊഴിഞ്ഞ് പുതിയ തൂവലുകൾ ഉണ്ടാകുന്നു. വേഴാമ്പലുകളുടെ ശരാശരി ഉയരം 110 സെൻറ്റിമീറ്ററും ചിറകുകളുടെ നീളം 180 സെൻറ്റിമീറ്ററുമാണ്. അതുകൊണ്ട് തന്നെ ഇവ പറക്കുമ്പോൾ വലിയ മുഴക്കമാണ് ഉണ്ടാകുന്നത്. ഈ മുഴക്കം കൊണ്ടാണ് മലമുഴക്കി വേഴാമ്പൽ എന്ന പേര് വന്നു ചേർന്നത്.